നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ട് പാടടല എടുക്കാനാണ്. ഈ പാടടല എന്നൊക്കെ പറഞ്ഞാൽ പഴയ കാലത്ത് നമ്മൾ കുട്ടികളെ കുളിപ്പിക്കാനൊക്കെ എടുക്കും. ഇപ്പോൾ എടുക്കണ്ടോന്ന് അറിയില്ല, കണ്ടിട്ടില്ല ഇപ്പോൾ ആരും അങ്ങനെ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എടുക്കാം. പാടടല എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതാണ് സാധനം. നിങ്ങൾക്ക് അറിയുന്ന അറിയില്ല, ഇത് ജെല്ലായിരിക്കും. ഇത് വളരെ ആയുർവേദപരമായിട്ട് നല്ല ഇതുള്ള പേരുള്ള ഇതാണ്. ഇത് ഇത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിന് ഗുണങ്ങളൊക്കെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി നമുക്ക് ഇതെല്ലാം എടുക്കും. ഇതിനകത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് കൂടുതലുണ്ടത്. ഇന്ന് നമ്മളിത് വെച്ചിട്ടുണ്ടാക്കാൻ പോകുന്നത് ഒരു മധുരമാണ്. എല്ലാവർക്കും നല്ല കഴിക്കാൻ പറ്റുന്ന ഒരു മധുരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് മുഴുവൻ എടുത്തതിൻ്റെ ശേഷം കാണിക്കുക. അതിനകത്തൊക്കെ ഇരിക്കുന്നുണ്ടത്. ആ സുഹൃത്തുക്കളെ, നമുക്ക് പാടടല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് കിഴങ്ങുണ്ടാവും, അതും നല്ല അടിപൊളി ടേസ്റ്റാണ്. അതൊരു മരുന്ന് തന്നെയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് സ്വീറ്റ് ജെല്ലി ഉണ്ടാക്കാൻ. ഇനി ഇത് നമുക്ക് ഒരു മണിക്കൂറൊന്ന് വെയിലത്തിട്ടൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് വെയിലുണ്ട്. ഇപ്പോഴത്തെ വെയിലിനൊക്കെ ഒരു മണിക്കൂറിന് വേണ്ടി വരില്ല. എന്നാലും ഒരു മണിക്കൂറൊന്ന് വെയിലിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. നമ്മളെ പാടടല ഞാനൊരു ഒന്നര മണിക്കൂർ വെയിലിട്ട് ഉടക്കിയെടുത്തിട്ട് ഉണങ്ങാൻ ഒരു വാട്. ഇനി നമുക്കൊരു മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകണം. അധികം തിരുമ്പി കഴുകരുത്. ഒരു മീഡിയം സൈസിൽ കഴുകിയിട്ട് നമ്മൾ വൃത്തിയാക്കണം. ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് വൃത്തിയായിട്ട് ഞാൻ കഴുകിയിട്ടുണ്ട്. ഇനി ഇതിലൊരു അരക്കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ എങ്ങനെ കസക്കാൻ പറ്റും അങ്ങനെ കസക്കിയിട്ട് ഇതിൻ്റെ ജെല്ലിട്ട് പുറത്തോട്ട് വരുന്നവരെ നന്നായിട്ട് തിരുമ്പണം. ഇപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ജെല്ല് തിരിഞ്ഞ് പോകുന്നുണ്ട്. ഇനി നമുക്കത് അരിച്ചെടുക്കണം. പിന്നെ ഫുള്ള് ജെല്ല് ഇത് പോന്നു കഴിഞ്ഞു. ഈ ജെല്ല് മുഴുവൻ നമുക്ക് അരിച്ചെടുക്കണം. ഇതുപോലെ പരന്ന തട്ടിലേക്കാണ് വേണ്ടത്. ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ജെല്ല് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട് പാടടലേന്ന്. ഇനി നമുക്ക് ഒന്ന് തട്ടിയിട്ട് വെക്കണം. ഇനി 10 മിനിറ്റ് നമ്മളിതുപോലെ വെക്കണം. എന്നാലേ നല്ല ടൈറ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. അതിന് ഞാൻ ഇളയ തേങ്ങ നോക്കിയിട്ട് ഒരു തേങ്ങ, ഒരു വലിയ തേങ്ങ എടുത്തിട്ട് എൻ്റെ ആ കറുത്ത ഭാഗം ചെക്കി കളഞ്ഞു. ഇനി നന്നായിട്ടൊരു ഒറ്റപ്പാലിൽ തന്നെ, ഒന്നാം പാലിൽ തന്നെ നമ്മൾ പറയുന്ന ഒന്നാം പാലിൽ തന്നെ എടുക്കണം. വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ നമ്മളെ പാടടല നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ജെല്ലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു 25 മിനിറ്റ് എടുത്തു ശരിക്കും നന്നായിട്ട് തിക്കായി കിട്ടാൻ. അതുകൊണ്ട് ഇത് കട്ട് ചെയ്യണം. പിന്നെ തേങ്ങാപ്പാലി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇളയ തേങ്ങയുടെ പാലാണ്. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് ഇത് മിക്സ് ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇനി നമ്മൾ ഒഴിക്കേണ്ട ഇതിൽ മിൽക്ക് മേഡാണ്. നമ്മളെ സ്വീറ്റ് ജെല്ല് റെഡി ആയിട്ടുണ്ട്. മിൽക്ക് മേഡ കുഴച്ചു. നിങ്ങൾക്ക് മധുരം എത്ര വേണം അതിനനുസരിച്ച് മിൽക്ക് മേഡ ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇന്ന് നമ്മളുടെ ഒരു പാടയിലെ സ്വീറ്റ് ജെല്ലിയാണ്. കുട്ടികൾക്ക് നല്ല ടേസ്റ്റാണ് കൊടുക്കാൻ, കുട്ടികളെല്ലാം കഴിക്കുന്നതൊക്കെ. അവിടെ ഇടക്കൊക്കെ ഒന്നൊരു ചേഞ്ചിങ്ങിന് വേണ്ടി കുട്ടികൾക്ക് ഇതുപോലുള്ള കയറ്റം ഉണ്ടാക്കി കൊടുക്കുക. വയറ്റിലെത്തിയാൽ നല്ലതാണ്. അപ്പൊ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും എന്റെ നമസ്കാരം.